हाई डियर स्टूडेंट्स सेंसर एंड ट्रांसड्यूसर यूनिट फोर क्लास सो तुट प्रीवियस क्लास नाम रेडिएशन सेंसर अब वर्क रेडिएशन नाम सेंस यूसिंग सेंसर्स अब डिफरेंट सेंसर्स उपयोग वर्क नाम इन नाम डिस्कस सो आ वीडियो का बाकी अब मिले लिंक अलग ओके सो इन नाम डिस्कस साउंड ट्रांसड्यूसर സൗണ്ട് ട്രാൻസ്ഫ്യൂസർ ഉപയോഗിച്ചിട്ട് നമ്മൾ എങ്ങനെ മെഷർമെൻ്റ് നടത്താമെന്നുള്ളത് അതായത് ഉദാഹരണത്തിന് ഒരു ഹാൾ എഫക്ട്സ് ഒക്കെ വെച്ചിട്ട് ഹാൾ എഫക്ട്സ് നമ്മൾ പറയുന്നുണ്ട് ഇവിടെ ഹാൾ എഫക്ട്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ എമൗണ്ട് ഓഫ് മാഗ്നറ്റിക് ഫ്ലക്സ് കണ്ടെത്തുന്നത് എങ്ങനെയാണ് അതെങ്ങനെയാണ് മെഷർ ചെയ്യുക മാഗ്നറ്റിക് ഫ്ലക്സ് എങ്ങനെയാണ് സെൻസ് ചെയ്യാന്നൊക്കെയുള്ളതാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തൊട്ട് മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ റേഡിയേഷൻ എങ്ങനെ സെൻസ് ചെയ്യാമെന്ന് പറഞ്ഞു അല്ലേ അത് ലെവൽ നോക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു ഇവിടെ നമ്മൾ ഹാൾ എഫക്ട് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് മാഗ്നറ്റിക് ഫ്ലക്സിൻ്റെ സ്ട്രെങ്ത് നമ്മൾ അളക്കുക എന്നുള്ളതൊക്കെയാണ് ഇതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സോ സൗണ്ട് ട്രാൻസ്ഫ്യൂസർ എന്താണെന്നുള്ളത് അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം ആദ്യം സൗണ്ട് ലെവൽ മീറ്റർ എന്താണെന്ന് നോക്കാം സൗണ്ട് ലെവൽ മീറ്റർ ആ പേര് തന്നെ അല്ലേ ഒരു സ്ഥലത്തുള്ള എത്രത്തോളം സൗണ്ട് ഉണ്ട് അതിൻ്റെ ലെവൽ എത്ര എന്നുള്ളത് മെഷർ ചെയ്യുക അതിനാണ് സൗണ്ട് ലെവൽ മീറ്റേഴ്സ് എന്ന് പറയുന്നത് ഓക്കെ എ സൗണ്ട് ലെവൽ മീറ്റർ എസ് എൽ എം ഈസ് ആൻ ഇൻസ്ട്രുമെൻറ്റ് കോമൺലി ഹാൻഡ്ഹെൽഡ് നമ്മൾ അവൻ കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ടൈപ്പ് ഇൻസ്ട്രുമെൻ്റ് ആണ് ദാറ്റ് ഈസ് ഡിസൈൻഡ് ടു മെഷർ സൗണ്ട് ലെവൽ ഇൻ എ സ്റ്റാൻഡർഡൈസ്ഡ് വേ നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളത് മെഷർ സൗണ്ട് ലെവൽ ആ ഒരു പെർട്ടിക്കുലർ സ്ഥലത്തുള്ള സൗണ്ടിൻ്റെ ലെവൽ അളക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷർമെൻറ്റ് ഇൻസ്ട്രുമെൻ്റ് ആണെന്ന് സൗണ്ട് ലെവൽ മീറ്റർ എന്ന് പറയുന്നത് ഇറ്റ് റെസ്പോൺസ് ടു സൗണ്ട് ഇൻ അപ്രോക്സിമേറ്റ്ലി ദ സെയിം വേ ആസ് ദ ഹ്യൂമൻ ഇയർ ആൻഡ് ഗിവ് ഒബ്ജക്റ്റീവ് റീപ്രൊഡ്യൂസിബിൾ മെഷർമെൻറ്റ് ഓഫ് സൗണ്ട് പ്രഷർ ലെവൽ സോ നമ്മൾ ചെവി ഒരു ഹ്യൂമൻ ചെവി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അതിന് പ്രൊപ്പോർഷനലായിട്ടാണ് ഈ ഓൾമോസ്റ്റ് ഈക്വലായിട്ടാണ് എന്ത് വർക്ക് ചെയ്തത് ഈ എസ് എൽ എം സൗണ്ട് ലെവൽ മീറ്റർ വർക്ക് ചെയ്യുന്നത് സൗണ്ട് ലെവൽ മീറ്റർ ആർ യൂസ്ഫുൾ ടു മെഷർ ആൻഡ് മാനേജ് noise from variety of sources including industrial plant road and rail traffic and construction work so different sthalathu namukku kittuna noise ne alle namukku endha cheyan pattu idu alakkan pattu with the additional of a typical urban situation such as sports event outdoor concert leisure park and residential and commercial neighbors you have many different sources of sound each with different characteristics that pose specific problem for some professional who assess them. So nammal oru ittatha situation current situation oru vaadu tharathile sound noise kal kamma situ undam le traffic noise kal undam ningal oru heavy traffic il vela kore alkar horn adikkunna oru traffic noise avade undam so there pare ningal oru cricket ippam udaharanam parayanengil ningal kettundam നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്റ്റേഡിയം അല്ലെ കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ ഭയങ്കര സൗണ്ട് ആണെന്ന് പറയുന്നു അല്ലേ ഏറ്റവും കൂടുതൽ സൗണ്ട് ഉണ്ടാക്കുന്ന സ്റ്റേഡിയം ഒന്നാണെന്ത് നമ്മളെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൊച്ചിയിലെ സ്റ്റേഡിയം സോ അവിടെ നമ്മൾ എന്തൊരു സൗണ്ട് ലെവൽ മെഷർ ചെയ്തിട്ടാണ് അത് കാണുന്നത് സോ ഈ രീതിയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് സൗണ്ടിൻ്റെ ലെവൽ ഒരു പെർട്ടിക്കുലർ സ്ഥലത്തുള്ളത് മെഷർ ചെയ്യാനും അവിടെ എത്ര നോയ്സ് ഉണ്ട് അല്ലെങ്കിൽ എത്ര ഡെസിബൽ ഓഫ് സൗണ്ട് ഉണ്ടെന്നൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് സൗണ്ട് ലെവൽ മീറ്റർ സംഭവിക്കുന്നത് സോ സൗണ്ട് നമ്മൾ സാധാരണ അളക്കുന്ന യൂണിറ്റാണെന്ത് ഡെസിബൽ എന്ന് പറയുന്നത് ഓക്കെ സോ ഇതാണ് അതിൻ്റെ ഒരു ഏകദേശം ഒരു ഒരു ഹാൻഡൽഡ് മെഷീനാണത് സോ ഈ രീതിയിലാണ് ഉണ്ടാവുക സോ ഒരു മൈക്ക് ഉണ്ടാവും ഇതാണ് മൈക്രോഫോൺ സോ ഡിസ്പ്ലേ ഉണ്ടാവും അതിൻ്റെ അകത്ത് കുറച്ച് ഇലക്ട്രിക് സർക്യൂട്ട് ഉണ്ടാവും ഓക്കെ ആംപ്ലിഫയർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും സോ അത് എത്ര ഡെസിബിൾ ഓഫ് സൗണ്ട് ഉണ്ടെന്ന് നമുക്കിവിടെ ഡിസ്പ്ലേയിൽ കാണിച്ചു തരും ഓക്കെ സോ എ സൗണ്ട് ലെവൽമീറ്റർ ഇറ്റ് കൺസിസ്റ്റ് ഓഫ് എ മൈക്രോഫോൺ എ പ്രീ ആംപ്ലിഫയർ എ സിഗ്നൽ പ്രോസസ്സിംഗ് ആൻഡ് എ ഡിസ്പ്ലേ സോ ഇത്രയും കൂടിയിട്ടാണ് എന്തുണ്ടാവുന്നത് സൗണ്ട് ലെവൽ മീറ്റേഴ്സ് ഉണ്ടാവുന്നത് The microphone converts the sound signal into an equivalent electrical signal. So, microphone is a transducer. That's what it is. Sound pressure is changed to electricity. You can use mic or mic for the purpose of sound level. Sound level is changed to electricity. The most suitable type of microphone for sound level meter is the condenser microphone, which combines precious with stability and reliability. സോ ഒരുപാട് ടൈപ്പ് മൈക്രോഫോൺ നമുക്ക് ചെയ്തിട്ടുണ്ട് മൂവിങ് കോയിൽ മൈക്രോഫോൺ കണ്ടൻസർ മൈക്രോഫോൺ മീൻസ് കപ്പാസിറ്റർ മൈക്രോഫോൺ എന്ന് പറയുന്നത് അതേപോലെ പീസോ ഇലക്ട്രിക് മൈക്രോഫോൺ ഇങ്ങനെ ഒരുപാട് മൈക്രോഫോൺസ് ഉണ്ട് അതിലേറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് റിലയബിളും അതേപോലെ സ്റ്റേബിലിറ്റിയും ഉള്ള കാണിക്കുന്ന മൈക്രോഫോൺ ആണെന്ത് കപ്പാസിറ്റർ മൈക്രോഫോൺ അല്ലെങ്കിൽ കണ്ടൻസർ മൈക്രോഫോൺ എന്ന് പറയും സോ ഈ സൗണ്ട് ലെവൽ മീറ്ററിലെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നതാണ് അതിൻ്റെ ഈ കണ്ടൻസർ മൈക്രോഫോൺ ആണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് The electrical signal produced by microphone is at very low level, so it made stronger by a pre-amplifier before it is processed by a main processor. So, ഇതിൻ്റെ രണ്ടാമത്തെ കോമ്പോണൻ്റ് പ്രീ ആംപ്ലിഫയർ എന്ന് പറഞ്ഞില്ലേ മൈക്രോഫോൺ കഴിഞ്ഞാൽ രണ്ടാമത്തെ കോമ്പോണൻ്റ് എന്താണ് പ്രീ ആംപ്ലിഫയർ ആണ് അത് എന്തിനാണ് ആംപ്ലിഫൈ ചെയ്യുക അല്ലേ കിട്ടുന്ന കറണ്ടിനെ ആംപ്ലിഫൈ ചെയ്യുക കാരണം ഒരു മൈക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് വളരെ ലോ ആയിരിക്കും സോ അത് നമുക്ക് പ്രോപ്പറായിട്ട് അതൊന്ന് നോയ്സ് ഏതാണ് സൗണ്ട് ഏതാണെന്നൊന്നും വെരിഫൈ ചെയ്യാൻ പറ്റില്ല സോ അത് നമ്മൾ എന്ത് ചെയ്യും ആംപ്ലിഫൈ ചെയ്യാൻ വേണ്ടി ഒരു ആംപ്ലിഫയറിലേക്ക് പാസ് ചെയ്യും അതിന് ശേഷമാണ് നമ്മൾ എന്തത്
പ്രോസസ്സിങ് ചെയ്യാൻ വേണ്ടി ഒരു പ്രോസസ്സറിലേക്ക് പാസ് ചെയ്യുന്നത്. സിഗ്നൽ പ്രോസസ്സിംഗ് ഇൻക്ലൂഡ് അപ്ലൈയിങ് ഫ്രീക്വൻസി ആൻഡ് ടൈമിംഗ് വെയിറ്റിംഗ് ടു ദ സിഗ്നൽ ആസ് എ സ്പെസിഫൈഡ് ബൈ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് സച്ച് ആസ് ഐ സി 616721 ടു വിച്ച് സൗണ്ട് ലെവൽ മീറ്റർ കൺഫോംസ്. സോ ഈ രീതിയിൽ ഒരു പ്രോസസ്സറിൽ നമുക്ക് എന്ത് ചെയ്യുന്നത്, പ്രോസസ്സ് ചെയ്തിട്ട് അതിവിടെ എത്ര ഡെസിബിൾ ഓഫ് സൗണ്ട് എന്നുള്ളത് നമുക്ക് ഡിസ്പ്ലേയിൽ കാണിച്ചു. സോ ഇതാണ് ബേസിക്കലി സൗണ്ട് ലെവൽ മീറ്റർ എന്ന് പറഞ്ഞാൽ. സിമ്പിളാണ് അല്ലേ. ദെൻ മൈക്രോഫോൺസ്, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള സാധനമാണ് മൈക്രോഫോൺ. ഇപ്പോൾ ഞാനിവിടെ സംസാരിക്കുന്നത് ഒരു മൈക്രോഫോണിലാണ് അല്ലേ. സോ മൈക്രോഫോൺ എന്താ ചെയ്യുക, ഇപ്പം ഞാൻ സംസാരിക്കുന്ന നിങ്ങൾ ആലോചിക്കുക, ഞാൻ സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യും, ഞാൻ സംസാരിക്കുമ്പോൾ എയറിന് മുകളിൽ ഞാനൊരു പ്രഷർ കൊടുക്കുക ചെയ്യുന്നത്. ഒരു പ്രഷർ എയറിന് മുകളിൽ ഉണ്ടാവും. ആ എയറിന് മുകളിൽ ഉണ്ടെന്ന് പ്രഷർ എന്ത് ചെയ്യും, മൈക്രോഫോണിന് ഒരു ഡയഫ്രം ഉണ്ടാവും. നമ്മൾ ചെവിയിലൊക്കെ ഡയഫ്രം ഉള്ള പോലെ, നമ്മൾ ചെവി വർക്ക് ചെയ്യുന്ന പോലെയാണ് ആക്ച്വലി ഒരു മൈക്ക് വർക്ക് ചെയ്യുന്നത്. നമുക്ക് ചെവിൻ്റെ അകത്ത് എന്തുണ്ട്, ഒരു ഡയഫ്രം ഉണ്ട്. ആ ഡയഫ്രം വൈബ്രേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ അകത്തേക്കിലെ ആ മൂന്ന് ബോൺസിലൂടെ നമ്മളെ ഈ വേവ്സിൻ്റെ വൈബ്രേഷൻ പോയിട്ട് കോക്ലിയയിലെത്തി അവിടെ നിന്നാണ് നമുക്ക് സൗണ്ട് കേൾക്കുന്നത്. ആ രീതിയിലാണ് ഏകദേശം മൈക്കും ഡിസൈൻ ചെയ്തത്. ഒരുവിധം എല്ലാ മൈക്കിനും ഒരു ഒരു ഡയഫ്രം എലമെൻറ്റ്സ് ഉണ്ടാവും. ഓക്കെ, ഒരു മൂവിങ് പാർട്ട് ഉണ്ടാവും. ആ മൂവിങ് പാർട്ട് നമ്മളെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വോളിയസ് സൗണ്ടിൻ്റെ പ്രഷർ എങ്ങനെയാണോ അതിനനുസരിച്ച് എന്ത് ചെയ്യും, അത് വൈബ്രേറ്റ് ചെയ്യും. ആ വൈബ്രേഷനെയാണ് നമ്മൾ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യും. സോ മൈക്രോഫോൺ എന്താണെന്ന് നോക്കാം നമുക്ക് എല്ലാവർക്കും. എന്താണ്, ഇറ്റ്സ് എ ട്രാൻസ്ഡ്യൂസർ ദാറ്റ് കൺവേർട്ട് മെക്കാനിക്കൽ വേവ് എനർജി മീൻസ് സൗണ്ട് വേവ് ഇൻ ടു ഇലക്ട്രിക്കൽ എനർജി ഓഡിയോ സിഗ്നലായിട്ട് മാറ്റുന്നുണ്ട്. സൗണ്ട് വേവ് ആർ മെക്കാനിക്കൽ വേവ്സ് വിത്തിൻ ദ ഓഡിബിൾ ഫ്രീക്വൻസി റേഞ്ച് 20 Hz to 20,000 Hz. നമുക്കറിയാം ഒരു ഹ്യൂമൻ ഓഡിബിൾ ഫ്രീക്വൻസി റേഞ്ച് എന്ന് പറയുന്നത് എത്രയാണ്, 20 Hz മുതൽ 20,000 Hz ആണ്, അല്ലെങ്കിൽ 20 kHz ആണ്. There are many types of mics and they nearly all utilize a diaphragm. ഞാൻ നേരത്തെ പറഞ്ഞു ഒരുവിധം എല്ലാ മൈക്രോഫോണും എന്ത് ചെയ്യുന്നുണ്ട്, ഡയഫ്രം യൂട്ടിലൈസ് ചെയ്യുന്നത്. റിയാക്ട് വിത്ത് എ സൗണ്ട്, എ ട്രാൻസ്ഡ്യൂസിങ് എലമെൻറ്റ് അല്ലെങ്കിൽ ഒരു കൺവേർട്ടിങ് എലമെൻറ്റ് ഉണ്ടാവും. അതായത് സൗണ്ട് എനർജിനെ മാറ്റാനുള്ള ഒരു ടൈപ്പ് ഓഫ് എനർജി ഉണ്ടാവും. എൻ്റെ സർക്യൂട്ട്, അതായത് ഈ ഔട്ട്പുട്ടിലെ സൗണ്ടിനെ മാറ്റി കറണ്ടാക്കി കഴിഞ്ഞാൽ അത് കൊണ്ടുപോകാൻ ഒരു സർക്യൂട്ട് ആവശ്യമുണ്ട്, ഒരു കാരിയർ ആവശ്യമുണ്ട്, കാരിയർ എലമെൻറ്റ് ഉണ്ടാവും. സോ മൂന്ന് യൂണിറ്റുകളും ഉള്ളതാണ് ഉണ്ടാവുക സാധാരണ ഒരു മൈക്രോഫോൺ. ഒരു ഡയഫ്രം ഉണ്ടാവും, ഒരു ട്രാൻസ്ഡ്യൂസർ എലമെൻറ്റ് ഉണ്ടാവും, ഒരു സർക്യൂട്ട് ഉണ്ടാവും വിച്ച് കാരി ദ ഔട്ട്പുട്ട് സിഗ്നൽ. മൈക്രോഫോൺ കംസ് ഇൻ ഓൾ ഷേപ്സ് ആൻഡ് സൈസ്, ഡിഫറെൻറ്റ് സൈസിലും ടൈപ്പിലൊക്കെ മൈക്രോഫോൺസ് ഉണ്ട്. ഓൾസോ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മൈക്രോഫോൺ മേ ഡ്യൂസ് ഇൻ ഡിഫറെൻറ്റ് ടെക്നോളജീസ്. എന്താ പറഞ്ഞു, മൂവിങ് കോയിൽ മൈക്രോഫോൺ ഉണ്ട്. നമ്മൾ സാധാരണ സ്റ്റേജ് പെർഫോമൻസിലൊക്കെ ഉപയോഗിക്കുന്ന, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മൈക്കിന് നമ്മൾ മൂവിങ് കോയിൽ മൈക്രോഫോൺ എന്ന് പറയും. ദെൻ രണ്ടാമത്തത് റിബൺ മൈക്രോഫോൺ എന്ന് പറഞ്ഞ മൈക്രോഫോൺ ഉണ്ട്. അതായത് നിങ്ങൾ ഇപ്പം ഡ്രാമ ഒക്കെ അവതരിപ്പിക്കുന്ന സ്റ്റേജിലെ ഹാങ് ചെയ്ത ടൈപ്പ് ഒരു മൈക്രോഫോൺ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് എല്ലാ ഭാഗത്തും സംസാരിച്ചാലും അതുപോലെ സൗണ്ട് പിക്ക് ചെയ്യും. വളരെ മൈന്യൂട്ടായിട്ടുള്ള സൗണ്ടാണ് ഇല്ലേ, ആ സ്റ്റേജിൽ കുറച്ച് ദൂരത്തു നിന്നൊരാൾ സംസാരിച്ചാലും എന്ത് ചെയ്യും, ആ സൗണ്ട് പിക്ക് ചെയ്യുന്നുണ്ട്. സോ അവിടെ വളരെ മൈന്യൂട്ടായിട്ടുള്ള സൗണ്ട് പോലും അത് പിക്ക് ചെയ്യുന്ന ടൈപ്പ് മൈക്രോഫോൺ ആണുണ്ട് ആ റിബൺ മൈക്രോഫോൺ എന്ന് പറയുന്നത്. ദെൻ അതേപോലെ പീസോ ഇലക്ട്രിക് മൈക്രോഫോൺ, കണ്ടൻസർ മൈക്രോഫോൺ, അങ്ങനെ ഒരുപാട് ടൈപ്പ് മൈക്രോഫോൺസ് ഉണ്ട് നമുക്ക്. ഓക്കെ, സോ അതിലൊക്കെ ഉപയോഗിക്കുന്ന ടെക്നോളജി ഡിഫറൻറ്റാണ്, മെത്തേഡ്സ് ഡിഫറൻറ്റ് ആണ്. ബേസിക് മെത്തേഡ് എല്ലാം സെയിം ആണ്. ഒരു ഡയഫ്രം ഉണ്ടാവും, അത് വൈബ്രേറ്റ് ചെയ്യും. ആ വൈബ്രേഷനെ കൺവേർട്ട് ചെയ്യുന്ന ട്രാൻസ്ഡക്ഷൻ എലമെൻറ്റ്, ട്രാൻസ്ഡക്ഷൻ എലമെൻറ്റിലാണ് നമുക്ക് ഡിഫറൻസ് ഉണ്ടാവുക. ഓക്കെ, ദീസ് ഡിഫറെൻ്റ് ടൈപ്പ് ഓഫ് മൈക്രോഫോൺ ഹാവ് ഡിഫറെൻറ്റ് പ്രോപ്പർട്ടീസ് ആൻഡ് ദെർഫോർ എ നോളജ് ഓഫ് വേരിയസ് ഫോം ഓഫ് മൈക്രോഫോൺ വിൽ എനേബിൾ ദ ബെസ്റ്റ് മൈക്രോഫോൺ ടൈപ്പ് ടു ബി ചൂസൺ ഫോർ എ ഗിവൻ അപ്ലിക്കേഷൻ. നമുക്ക് അപ്ലിക്കേഷൻ അനുസരിച്ച് നമുക്ക് ബെസ്റ്റ് മൈക്രോഫോൺ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു ഒരു പബ്ലിക് ഒരു പാട്ട് പാടുന്ന ഒരാൾ ഉപയോഗിക്കുന്ന മൈക്രോഫോൺ അല്ല നമ്മൾ ഡ്രാമയിലൊക്കെ ഉപയോഗിക്കുക, ഡിഫറെൻ്റ് ആണ് അല്ലേ. സോ ഓരോ ടൈപ്പ് മൈക്രോഫോണും ഡിഫറെൻ്റ് ആയിരിക്കും. ഇൻ ടേംസ് ഓഫ് ദ ടെക്നോളജി, മോസ്റ്റ് മൈക്രോഫോൺ യൂസ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ഡൈനാമിക് മൈക്രോഫോൺ എന്ന് പറയും. സോ മൂന്ന് ടൈപ്പിലാണ് മൈക്രോഫോൺസ് ടെക്നോളജി അല്ലെങ്കിൽ ഈ ട്രാൻസ്ഡക്ഷൻ പ്രോസസ്സ് അല്ലെ കൺവേർഷൻ പ്രോസസ്സ് നടക്കുന്നത്. അതായത് സൗണ്ട് എനർജിനെ ഇലക്ട്രിക്കൽ എനർജി ആക്കുന്ന മൂന്ന് മെയിൻ പ്രോസസ്സാണുള്ളത്. ഓക്കെ, അല്ലെങ്കിൽ മെത്തേഡ്സ് ആണുള്ളത്. അത് ഒന്ന് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. അതായത് ഒരു മാഗ്നറ്റിക് ഫീൽഡിനകത്ത് ഒരു കോയിൽ മൂവ് ചെയ്യുമ്പോൾ അവിടെ ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടാവും, കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു പ്രിൻസിപ്പിളാണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ മീൻ ചെയ്യുന്നത്. അതാണ് ഫസ്റ്റ് മെത്തേഡ്. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സാധാരണ പബ്ലിക്കിൽ നമ്മൾ അഡ്രസ് ചെയ്യുന്ന മൈക്കില്ല, നമ്മളെ സ്റ്റേജിലൊക്കെ വെച്ച് പാട്ട് പാടാനൊക്കെ ഉപയോഗിക്കുന്ന മൈക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ, അതിനകത്ത് ഒരു മാഗ്നറ്റ് ഉണ്ടാവും, ഒരു കോയിൽ ഉണ്ടാവും. ആ കോയിൽ മാഗ്നറ്റിക് അതിനകത്ത് മൂവ് ചെയ്യുമ്പോൾ മാഗ്നറ്റിക് ഫ്ലക്സ് കട്ട് ആവുന്നതുകൊണ്ട് അവിടെ എന്ത് EMF ഇൻഡ്യൂസ് ചെയ്യുന്നുണ്ട്, കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് എന്തിന് പ്രൊപ്പോർഷനായിരിക്കും, ഈ സൗണ്ട് ലെവലിന് പ്രൊപ്പോർഷനായിരിക്കും. സോ അതാണ് ഫസ്റ്റ് മെത്തേഡ്. രണ്ടാമത്തത് കപ്പാസിറ്റൻസ് ചേഞ്ച് ആണ്. അവിടെ ഉപയോഗിക്കുന്ന കപ്പാസിറ്റർ ആണ്, രണ്ട് പ്ലേറ്റ് വെച്ചിട്ട് നമ്മൾ കപ്പാസിറ്റർ ഫോം ചെയ്യും. സോ സൗണ്ട് വന്ന് ഹിറ്റ് ചെയ്യുമ്പം ഒരു ഒരു കപ്പാസിറ്റർ സ്റ്റേബിൾ ആയിരിക്കും, രണ്ടാമത്തെ കപ്പാസിറ്റർ മൂവബിൾ ആയിരിക്കും.
ഒരു ഡയഫ്രത്തിൽ അറ്റാച്ച്ഡ് ആയി മൂവബിൾ ആയിരിക്കും. സോ സൗണ്ട് വേവ് ഒന്ന് നമ്മുടെ ഡയഫ്രത്തിൽ ഇറ്റ് ചെയ്യുമ്പം ഡയഫ്രം വൈബ്രേറ്റ് ചെയ്യും, നമ്മൾ ചെവിൻ്റെ അവിടുത്തെ ഡയഫ്രം വൈബ്രേറ്റ് ചെയ്യും. സോ ഈ ഡയഫ്രത്തിന് അറ്റാച്ച് ആയിരിക്കും ഈ കപ്പാസിറ്റർ. സോ കപ്പാസിറ്റർ രണ്ട് പ്ലേറ്റ് നമ്മുടെ ഡിസ്റ്റൻസ് മാറും. സോ രണ്ട് പ്ലേറ്റ് നമ്മുടെ ഡിസ്റ്റൻസ് മാറുമ്പം ഈ ഡി മാറുന്നതിനനുസരിച്ച് അതിൻ്റെ അകത്ത് ഇൻഡ്യൂസ് ചെയ്യുന്ന അതിൻ്റെ കപ്പാസിറ്റി മാറും. കപ്പാസിറ്ററിൻ്റെ കപ്പാസിറ്റി ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഈ ഡിസ്റ്റൻസ് ആണ്. സോ ഡിസ്റ്റൻസ് മാറുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, അത് ഈ കപ്പാസിറ്ററിൻ്റെ കപ്പാസിറ്റി മാറും. സോ അവിടെ ഒരു വേരിയേഷൻ ഉണ്ടാകും, ആ വേരിയേഷൻ നോക്കിയിട്ട് നമുക്ക് കറണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതേ മൂന്നാമത്തതാണ് ഫീസോ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്. ഫീസോ ഇലക്ട്രിസിറ്റി എന്നാൽ കുറച്ച് ക്രിസ്റ്റൽസ് ഉണ്ട്, ഓക്കെ, കോഡ്സ് ഒക്കെ പോലെയുള്ള കുറച്ച് ക്രിസ്റ്റൽസ് ഉണ്ട്. എൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ രണ്ട് എൻഡ് ഉണ്ട്. ഇപ്പം ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഫോൺ, ഇതൊരു ഒരു മെറ്റൽ അല്ലേ, ഒരു ഇത് ഒരു കോഡ്സിൻ്റെ ബാറാന്ന് വിചാരിക്കാം. ഇതിൻ്റെ ഈ ഭാഗത്ത് ഞാനൊരു പ്രഷർ കൊടുത്തു, ഞാൻ ചുമ്മാ ഒന്ന് പ്രസ് ചെയ്തു കഴിഞ്ഞോട്. അപ്പം ഇവിടെയും ഇവിടെയും തമ്മിൽ എന്തുണ്ട്, പ്രഷറിൽ വ്യത്യാസമുണ്ട്. കാരണം ഇവിടെ ഒരു പ്രഷർ കൊടുത്തപ്പോൾ ഇവിടെ പ്രഷർ കൂടുതലും ഇവിടെ പ്രഷർ കുറവാണ്. സോ ഈ വിസോ ഇലക്ട്രിക് മെറ്റീരിയൽസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ രണ്ട് എൻഡിൽ പ്രഷറിൽ വേരിയേഷൻ ഉണ്ടായാലും അവിടെ ഒരു കറണ്ട് അല്ലെങ്കിൽ ഒരു EMF ഇൻഡ്യൂസ് ചെയ്യും. ഓക്കെ, സോ ഈ രീതിയിൽ കറണ്ട് അല്ലെങ്കിൽ സൗണ്ടിനെ മാറ്റി കറണ്ടാക്കുന്ന മെത്തേഡാണ് ഫീസോ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്. സോ ഈ മൂന്ന് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് ബേസിക്കലി ഓൾമോസ്റ്റ് ഓൾ മൈക്രോഫോണും വർക്ക് ചെയ്യുന്നത്. ഒന്നെങ്കിൽ അത് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ, മാഗ്നറ്റിക് ഫ്ലക്സിൻ്റെ അകത്ത് ഒരു കോയിൽ വെച്ചിട്ട് ഫ്ലക്സ് കട്ട് ചെയ്തിട്ട് അവിടെ EMF ഉണ്ടാക്കുക. രണ്ടാമത്തത് കപ്പാസിറ്റൻസ് ചേഞ്ച് ചെയ്തിട്ട് അവിടെ കപ്പാസിറ്റർ ഉണ്ടാവും, ഇതിൻ്റെ അകത്ത് ആ കപ്പാസിറ്ററിൻ്റെ ഈ ഡിസ്റ്റൻസ് മാറുക. പ്ലേറ്റിൻ്റെ തമ്മിൽ ഫോം ചെയ്തിട്ടാണ് കപ്പാസിറ്റർ ഫോം ചെയ്യാറ് അല്ലല്ലേ, രണ്ട് പ്ലേറ്റ് ഇങ്ങനെ പാരൽ വെച്ചിട്ടാണ് അവിടെ കപ്പാസിറ്റർ ഫോം ചെയ്യുന്നത്. സോ ഈ പ്ലേറ്റിനകത്തുള്ള അല്ലെങ്കിൽ ഈ പ്ലേറ്റിൻ്റെ കപ്പാസിറ്റി വേരി ചെയ്യുന്നത് ഈ ഡിസ്റ്റൻസ് മാറുന്ന വെച്ച് വേരി ചെയ്യും. സോ ഒരു ഫിക്സഡ് പ്ലേറ്റും വെക്കും, ഒന്ന് മൂവബിൾ ആയിരിക്കും. സോ ഡയഫ്രം വൈബ്രേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, ഈ ഡിസ്റ്റൻസ് മാറും. സോ അതിനൊരു കറണ്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ദെൻ പീസോ ഇലക്ട്രിസിറ്റി എന്നാൽ സം ക്രിസ്റ്റൽസ് ആർ ദർ ലൈക്ക് വാട്ട് യു കോൾഡ് കോഡ്സ് പോലെയുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്. ആ ക്രിസ്റ്റൽസിൻ്റെ ഒരു രണ്ട് എൻഡ് തമ്മിൽ പ്രഷറിൽ വേരിയേഷൻസ് ഉണ്ടായാലും അവിടെ എന്ത് ഫോം ചെയ്യും, ഇലക്ട്രിസിറ്റി ഫോം ചെയ്യും. സോ ഈ മൂന്ന് രീതിയിലാണ് നമ്മൾ സൗണ്ട് എനർജീനെ കൺവേർട്ട് ചെയ്തിട്ട് ഇലക്ട്രിക്കൽ എനർജി ആക്കി മാറ്റുന്നത്. ഓക്കെ, മൈക്രോഫോൺ പ്രൊഡ്യൂസേഴ്സ് വെരി സ്മോൾ ഔട്ട്പുട്ട് സിഗ്നൽ ലെവൽ, സോ വി നീഡ് എ പ്രീ ആംപ്ലിഫയർ അല്ലേ. അതിൻ്റെ സിഗ്നലൊന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി, ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ഉപയോഗിക്കും, പ്രീ ആംപ്ലിഫയേഴ്സ് ഉപയോഗിച്ചു. സോ അക്കോർഡിംഗ്ലി ദ നീഡ് ടു ബി കണക്റ്റഡ് ടു എ പ്രീ ആംപ്ലിഫയർ ബിഫോർ ദ സിഗ്നൽ ക്യാൻ ബി റെക്കോർഡഡ് ഓർ റീപ്രൊഡ്യൂസ്ഡ്. സോ ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുക്കുന്നുണ്ട്, ഒരു മൈക്രോഫോണിൻ്റെ ഒരു ഇൻസൈഡ് ഡയഗ്രാമാണ് ഇത്. ആക്ച്വലി നമ്മുടെ മൂവിങ് കോയിൽ മൈക്രോഫോൺ എന്ന് പറയുന്ന കാറ്റഗറിയാണ്. അതായത് നമ്മൾ സാധാരണ സ്റ്റേജിലൊക്കെ ഉപയോഗിക്കുന്ന മൈക്കല്ലേ, വലിയ മൈക്ക്, മുകളിലൊരു ഒരു സിൽവർ കളർ കോട്ടിംഗ് മീൻസ് ഒരു പ്രൊട്ടക്ഷൻ മൈക്ക്, ആ മൈക്കിൻ്റെ ഒരു ഇൻസൈഡ് സ്ട്രക്ചറാണ് ഇവിടെ. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഈ ഒരു ഷെയ്ഡ് ചെയ്ത ഭാഗം, ഇപ്പോൾ മോസ്റ്റ് പോലെ ഈ പോലെയുള്ള ഈ ഭാഗമല്ലേ, ഇതൊരു മാഗ്നറ്റ് ആണ്. ഓക്കെ, ഇത് നോർത്ത് പോള്, സൗത്ത് പോള്, നോർത്ത് പോള്, ഇവിടെ ഒരു ഗ്യാപ്പാണ്. ഇത് ആക്ച്വലി ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാണ് ഉണ്ടാവുക. ഓക്കെ, ഇതിന് നടുവിലൊരു ഒരു ഒരു തുണ് പോലെ ഇങ്ങനെയാണ് ഉണ്ടാവുക, റൗണ്ട് ഷേപ്പിൽ. ഓക്കെ, ഇത് ഒരു ക്രോസ് സെക്ഷൻ എടുത്തുകൊണ്ടാണ് ഇങ്ങനെ. ആൻഡ് ഇവിടെ ഒരു ഡയഫ്രം കാണാം നിങ്ങൾക്ക്. ഓക്കെ, ഡയഫ്രം, അതൊരു സ്പ്രിങ്ങിൻ്റെ മുകളിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഡയഫ്രത്തിൻ്റെ മുകളിൽ നമ്മൾ ഒരു കോയിൽ വെച്ചിട്ടുണ്ട്. അത് കോയിൽ വെച്ചത് എവിടെയാണ്, സൗത്ത് പോളിൻ്റെയും നോർത്ത് പോളിൻ്റെയും ഇടക്കാണ്. ഓക്കെ, സോ സൗത്ത് പോളിൻ്റെയും നോർത്ത് പോളിൻ്റെയും ഇടക്കാണ് കോയിൽ. സോ ഇതാണ് ബേസിക് അറേഞ്ച്മെൻറ്റ്. ഒരു മാഗ്നറ്റ് ആണിത്, ഈ പോലെ കാണുന്ന സാധനം. അത് ആക്ച്വലി റൗണ്ട് ഷേപ്പിലാണ് ഉണ്ടാവുക, നടുവിലൊരു പോൾ ഉണ്ടാവും, സൗത്ത് പോൾ ഉണ്ടാവും, സ്വിറ്റിലും നോർത്ത് പോളും, നടുവിലും സൗത്ത് പോളും. ഓക്കെ, ഈ ഓപ്പോസിറ്റ്സ് ഓഫ് സൗത്ത് പോളിൻ്റെയും നോർത്ത് പോളിൻ്റെ എടുക്കുന്നുണ്ടാവും, മാഗ്നറ്റിക് ഫ്ലക്സ് ഉണ്ടാവും, നിങ്ങൾക്ക് അറിയാം അല്ലേ. സൗത്ത് പോളിൻ്റെയും നോർത്ത് പോളിൻ്റെ എടുക്കുക മാഗ്നറ്റിക് ഫ്ലക്സസ് ആർ ദ. സോ ആ മാഗ്നറ്റിക് ഫ്ലക്സിൻ്റെ അകത്തേക്കാണ് ഞാൻ ഒരു കോയിൽ വെച്ചിട്ടുള്ളത്. ഈ രണ്ട് കോയിൽസ് കാണാം നിങ്ങൾക്ക് രണ്ട് സൈഡിൽ. ഇത് ആക്ച്വലി റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് ഫുൾ ടൈം ഫുൾ സ്ട്രെങ്ത് അല്ലെങ്കിൽ ചുറ്റിലും കോയിൽസ് ഉണ്ടാവും. ആ കോയിൽ ഏതിലേക്കാണ് അറ്റാച്ച് ചെയ്തത്, ഞാനിവിടെ ഈ ഡയഫ്രത്തിലേക്കാണ്. സോ ഡയഫ്രം ഇവിടെ ഒരു സ്പ്രിങ്ങിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദെൻ ഒരു പ്രൊട്ടക്റ്റിംഗ് കവറിങ്ങൾ ആ മുകളിൽ കാണുന്ന സിൽവർ ലൈനാണ്. സോ ഇത് ഇനി എങ്ങനെയാണ് വർക്ക് ചെയ്യാൻ ഞാൻ ബ്രീഫായിട്ട് പറയാം. സൗണ്ട് ഇപ്പം ഞാൻ ഇവിടെ മൈക്ക് വെച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ സൗണ്ട് വേവ് വന്നിട്ട് ഈ ഡയഫ്രത്തിൽ ഇറ്റ് ചെയ്യും അല്ലേ. ഡയഫ്രത്തിൽ ഇറ്റ് ചെയ്യുമ്പോൾ ഡയഫ്രം എന്ത് ചെയ്യും, അപ്പ് ആൻഡ് ഡൗൺ മൂവ് ചെയ്യാൻ തുടങ്ങും അല്ലേ. ഡയഫ്രം വൈബ്രേറ്റ് ചെയ്യും, ഇങ്ങനെ മൂവ് ചെയ്യും. സോ ഇത് മൂവ് ചെയ്യുമ്പം ഈ ഡയഫ്രത്തിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള കോയിൽ കണ്ടോ നിങ്ങൾ, ഈ കോയിൽ എന്ത് ചെയ്യും, അപ്പ് ആൻഡ് ഡൗൺ മൂവ് ചെയ്യാൻ തുടങ്ങും. സോ കോയിൽ മൂവ് ചെയ്യാൻ തന്നാൽ കോയിൽ നമ്മൾ എവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്, നോർത്ത് പോളിൻ്റെയും സൗത്ത് പോളിൻ്റെയും എടുക്കാണ് മാഗ്നറ്റിൻ്റെ. സോ അവിടെ ഫ്ലെക്സ് ഉണ്ട്. സോ ആ ഫ്ലെക്സിൻ്റെ അടുക്ക് വെച്ചിട്ട് ഒരു കോയിൽ ഇങ്ങനെ മൂവ് ചെയ്യുന്ന തന്നാൽ കോയിലിൽ എന്ത് മാഗ്നറ്റിക് ഫ്ലക്സ് കട്ട് ആവുന്നുണ്ട് അവിടെ. സോ മാഗ്നറ്റിക് ഫ്ലക്സ് കട്ട് ആകുമ്പോൾ ഇവിടെ എന്തുണ്ടാവും, ഒരു EMF ഇൻഡ്യൂസ് ചെയ്യും. അതാണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറഞ്ഞത്. സോ ഒരു EMF ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യും. ആ EMF ഏതിൻ്റെ മുകളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഈ കോയിലിൻ്റെ മുകളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് നമ്മളൊരു വയർ വെച്ചിട്ട് പുറത്തേക്ക് എടുക്കും. സോ അതാണ് നമുക്ക് സൗണ്ട് വേവ് ആയിട്ട് പുറത്തേക്ക് കിട്ടുന്നത്.
So, ഈ രീതിയിലാണ് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ മൈക്രോഫോൺ വർക്ക് ചെയ്യുന്നത്. ജസ്റ്റ് ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. കപ്പാസിറ്റൻസും അതേപോലെ പീസോലെറ്റിക് മൈക്രോഫോണിൽ നിന്ന് ചുമ്മാ അടിച്ച് വയ്ക്കാൻ നിങ്ങൾക്ക് ഒരുപാട് എക്സാമ്പിൾസ് കാണാം. ഓക്കെ, സോ ഇനി ബേസിക് ആയിട്ട് ഇതിന് മൈക്രോഫോൺസിൻ്റെ പാരാമീറ്റേഴ്സ് നമുക്കൊന്ന് നോക്കാം. പാരാമീറ്റേഴ്സ് എന്നാലും ഡിഫറെൻറ്റ് കാരക്ടറിസ്റ്റിക്സ് ആണ്. വെൻ ചൂസിങ് മൈക്രോഫോൺ ഫോർ എനി ഗിവൻ ആപ്ലിക്കേഷൻ, ഇറ്റ് ഈസ് നെസസറി ടു ടേക്ക് അക്കൗണ്ട് ഓഫ് ദ വേരിയസ് ആട്രിബ്യൂട്ട്സ്, സ്പെസിഫിക്കേഷൻ ആൻഡ് പെർഫോമൻസ് പാരാമീറ്റേഴ്സ് ദാറ്റ് ഇറ്റ് ഹാസ്. സം ഓഫ് ദ കീ പാരാമീറ്റേഴ്സ് ഓഫ് മൈക്രോഫോൺ ഇൻക്ലൂഡ്, ആദ്യം സെൻസിറ്റിവിറ്റി ആണ്. ഒരു മൈക്രോഫോൺ എത്രത്തോളം സെൻസിറ്റീവ് ആണ്. സെൻസിറ്റിവിറ്റി എന്നാൽ ഒരു പെർട്ടിക്കുലർ മൈക്രോഫോണിൻ്റെ സെൻസിറ്റിവിറ്റി അളക്കുന്നത്. ഒരു ഡെഫിനിഷൻ എന്താണെന്ന് വെച്ചാൽ, ഒരു പാസ്കൽ സൗണ്ട് വന്നാൽ അത് എത്ര മില്ലി വോൾട്ട് കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യും, അതാണ് അതിൻ്റെ സെൻസിറ്റിവിറ്റി. എത്ര ചെറിയ സൗണ്ട് അത് പിക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ മെഷർ ചെയ്യുന്നതാണ് സെൻസിറ്റിവിറ്റി ബേസിക്കലി പറഞ്ഞാൽ. ദെൻ ഫ്രീക്വൻസി റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു മൈക്രോഫോൺ ഉണ്ടെങ്കിൽ അതിൻ്റെ ബിൽഡ് ചെയ്തത് ഡിഫറെൻറ്റ് കോമ്പൗണ്ട്സ് ഉപയോഗിച്ചിട്ടായിരിക്കും. ആ പെർട്ടിക്കുലർ മൈക്രോഫോൺ ഏത് ഫ്രീക്വൻസിക്കാണ് പ്രോപ്പറായിട്ട് വർക്ക് ആവുക. ഫ്രീക്വൻസി റേഞ്ചിന് നമ്മൾ പറഞ്ഞു 20 Hz മുതൽ 20,000 Hz വരെ നമുക്കുണ്ട് അല്ലേ. ആ ഫ്രീക്വൻസി റേഞ്ചിൽ ഏതിനാണ് ഇത് പ്രോപ്പറായിട്ട് വർക്ക് ആവുക എന്നുള്ളതാണ് ഇതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദെൻ ഡയറക്ഷണൽ ആട്രിബ്യൂട്ട്സ് എന്നാൽ, ചില മൈക്രോഫോൺ നിങ്ങൾക്ക് കാണാം ഇങ്ങനെ നേരെ പിടിച്ചാൽ മാത്രമേ സംസാരിച്ചാൽ കേൾക്കുള്ളൂ. നമ്മൾ സാധാരണ പാട്ടൊക്കെ പാടുന്നല്ലേ ആ മൈക്രോഫോൺ, നമ്മൾ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന മൈക്രോഫോൺ ഒക്കെ എന്താണ് ഇത് നേരെ വെച്ച് സംസാരിച്ചാൽ മാത്രമേ അത് വർക്ക് ആവുള്ളൂ. അതേ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രാമയിലൊക്കെ ഉള്ള സാധനം അല്ലെ, മൈക്രോ തൂക്കിയിട്ട് കിടക്കുന്ന മൈക്രോഫോൺ ഉണ്ട് മുകളിൽ, അതൊക്കെ എന്താണ് എല്ലാ ഭാഗത്തും സംസാരിച്ചാൽ എന്ത് ചെയ്യും, പിക്ക് ചെയ്യും. സോ ഓരോ മൈക്രോഫോണും അത് ഡയറക്ഷണൽ അനുസരിച്ച് അത് പിക്ക് ചെയ്യുന്ന സൗണ്ടിന് വ്യത്യാസം വരും. അത് നമ്മൾ നോക്കണം. റോബസ്റ്റ്നെസ് എത്രത്തോളം മൈക്ക് കറക്റ്റായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കോസ്റ്റ് അതിൻ്റെ ബിൽഡിംഗ് കോസ്റ്റ് ആണ്. ദെൻ കൺവീനിയൻസ് ഓഫ് യൂസ്, നമുക്ക് അതെങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഒരു കോളർ ടൈപ്പ് മൈക്രോഫോൺ ആണല്ലേ. സോ നിങ്ങൾക്കത് ഇവിടെ ജസ്റ്റ് പിക്ക് ചെയ്ത് അത് ഉപയോഗിക്കാൻ സുഖമാണ്. അതേ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ സ്റ്റേജിൽ ഇപ്പോൾ പെർഫോം ചെയ്യുന്ന മൈക്കാണെങ്കിൽ ഞാൻ അങ്ങനെ പിടിച്ച് നിൽക്കണം അതുകൊണ്ട്. സോ ഇറ്റ്സ് കൺവീനിയൻസ് ഓഫ് യൂസ് നമ്മൾ നോക്കണം. ദെൻ സിഗ്നൽ ടു നോയ്സ് റേഷ്യോ എന്ന് പറഞ്ഞാൽ, നമ്മൾ സംസാരിക്കാത്ത സമയത്തും മൈക്രോഫോൺ എന്ത് ചെയ്യും, അതിൻ്റെ ഇൻറ്റേർണലി ഒരുപാട് ഇലക്ട്രിക്കൽ കോമ്പോണൻസ് ഉണ്ട് അല്ലേ, സർക്യൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് അകത്ത് ആ ഇൻറ്റേർണൽ സർക്യൂട്ട്സ് കൊണ്ട് അതെന്താകും ഒരു കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നോയ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ആ നോയ്സിനാണ് സിഗ്നൽ ടു നോയ്സ് റേഷ്യോ എന്ന് പറയുന്നത്. സോ അത് നമ്മൾ നോക്കണം ഒരു മൈക്രോഫോൺ ചൂസ് ചെയ്യുമ്പോൾ. ദെൻ ഡിസ്റ്റോർഷൻ എന്ന് പറഞ്ഞാൽ, ഞാൻ സംസാരിക്കുന്നത് മൈക്രോഫോൺ ഒരു എന്താക്കി മാറ്റുന്നുണ്ട്, കറണ്ടാക്കി മാറ്റുന്നുണ്ട്. സോ അതിൽ ഡിഫക്ട്സ് ഉണ്ടാവാം അല്ലേ. അത് നമ്മുടെ മൈക്കിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് ഉണ്ടാവുക. നല്ല മൈക്കാണെങ്കിൽ എന്തുണ്ടാവും, അടിപൊളി സൗണ്ടായിട്ടില്ലേ. എൻ്റെ സൗണ്ട് എക്സാക്ട്ലി എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ വലിയ ഡിസ്റ്റോർഷൻ എന്നാൽ ഡാമേജാണ്, ഡാമേജ് ഇൻ സൗണ്ട് വേവ് ആണ്. ഡാമേജ് ഒന്നും ഇല്ലാതെ തന്നെ അത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. സോ ഈ രീതിയിലാണ് എന്തുണ്ടാവുന്നത്, ഡിസ്റ്റോർഷൻ എന്ന് പറഞ്ഞാൽ ഡാമേജ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കുന്നതാണ്. സോ ഈ ഇത് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒരു മൈക്രോഫോൺ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പ്രോപ്പർട്ടീസ് ആയിട്ട് നമ്മൾ നോക്കി വെക്കേണ്ടത്. ഓക്കെ ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് പോകാം. സൗണ്ട് ട്രാൻസ്ഡ്യൂസർ അല്ലെങ്കിൽ ആൾഫെക്ട് ട്രാൻസ്ഡ്യൂസർ എന്ന് പറയും. ഇതാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ചോദിക്കാൻ ചാൻസ് ഉള്ള ഭാഗമാണ് എസ് എക്കെ ആയിട്ട്. ഓക്കെ, ആൾഫെക്ട് ട്രാൻസ്ഡ്യൂസർ എന്ന് പറഞ്ഞാൽ, ഇറ്റ് ഈസ് ബേസിക്കലി യൂസ്ഡ് ഫോർ മെഷറിംഗ് ദ സ്ട്രെങ്ത് ഓഫ് എ മാഗ്നറ്റിക് ഫീൽഡ്. മാഗ്നറ്റിക് ഫീൽഡിൻ്റെ സ്ട്രെങ്ത് അളക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ഓഫ് ട്രാൻസ്ഡ്യൂസറാണ് എന്ത്, ആൾഫെക്ട് ട്രാൻസ്ഡ്യൂസർ എന്ന് പറയുന്നത്. സോ ഇറ്റ് ഈസ് എറ്റ് ഇറ്റ് ക്യാൻ മെഷർ ദ മാഗ്നറ്റിക് ഫീൽഡ് സ്ട്രെങ്ത്. സോ വി യൂസിങ് ആൾഫെക്ട് ട്രാൻസ്ഡ്യൂസർ ഫോർ മെഷറിംഗ് ദ മാഗ്നറ്റിക് ഫീൽഡ് സ്ട്രെങ്ത്. സോ ഡയറക്റ്റ് മെഷർമെൻറ്റ് ഓഫ് മാഗ്നറ്റിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി ഈസ് ഇംപ്രാക്ടിക്കബിൾ ആൻഡ് ഹെൻസ് ദിസ് കൈൻഡ് ഓഫ് ട്രാൻസ്ഡ്യൂസർ യൂസ്ഡ് ദ ആൾ എഫക്ട് ഫോർ ദി പേഴ്സ്പേഴ്സ്. സോ നമ്മൾ ഡയറക്റ്റായിട്ടത് പ്രാക്ടിക്കൽ അല്ല, അതിനു വേണ്ടി മാഗ്നിഫ്ലെക്സിൻ്റെ സ്ട്രെങ്ത് ഒക്കെ അളക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രാൻസ്ഡ്യൂസർ നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ആൾ എഫക്ട് ഈസ് ദ പ്രൊഡക്ഷൻ. സോ എന്താണ് ആൾ എഫക്ട് നോക്കാം നമുക്ക്. ഇറ്റ് ഇസ് എ പ്രൊഡക്ഷൻ ഓഫ് ഇ എം എഫ് ഓർ വോൾട്ടേജ് ഡിഫറൻസ് അക്രോസ് എ കറൻറ്റ് carrying conductor in the presence of magnetic field which is perpendicular to both the current and magnetic field. ഒരു എന്താണ് ഒരു EMF പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ആൾ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ. എപ്പം ഒന്ന് കറണ്ട് കാരിയിങ് കണ്ടക്ടർ, ഒരു കറണ്ട് പോകുന്നൊരു കണ്ടക്ടറിൻ്റെ അകത്ത് ഇൻ വിത്ത് ദ പ്രസൻസ് ഓഫ് മാഗ്നറ്റിക് ഫീൽഡ്. ഇപ്പോൾ ഒരു കറണ്ട് പോകുന്നൊരു കണ്ടക്ടറുണ്ട്, അവിടെ എന്തുണ്ട്, ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. ആ സമയത്ത് അവിടെ എന്ത് ഇൻഡ്യൂസ് ചെയ്യും, ഒരു EMF പ്രൊഡ്യൂസ് ചെയ്യും വിച്ച് ഈസ് പെർപെൻഡിക്കുലർ ടു ബോത്ത് മാഗ്നറ്റിക് ഫീൽഡ് ആൻഡ് കറണ്ട്. സോ ഇതിനാണ് നമ്മൾ എന്തൊരു ആൾ എഫക്റ്റ് എന്ന് പറയാം. ഒന്നുകൂടെ പറയാം, ഒരു കറണ്ട് കാര്യം കണ്ടക്ടറുണ്ട്, ഒരു ഒരു കണ്ടക്ടറിൻ്റെ അകത്തോടെ കറണ്ട് പോകുന്നുണ്ട്, അവിടെ എന്തുണ്ട്, ഒരു മാഗ്നറ്റിക് ഫീൽഡും ഉണ്ട്. ഓക്കെ, സോ ഈ സമയത്ത് ഇവിടെ എന്ത് ഇൻഡ്യൂസ് ചെയ്യും, ഒരു EMF ഇവിടെ, ഒരു വോൾട്ടേജ് ഡിഫറൻസ് ഇവിടെ ഇൻഡ്യൂസ് ചെയ്യും. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ആൾ എഫക്റ്റ് എന്ന് പറയുന്നത്. സോ ഈ ഫിഗർ നോക്കാം. ഇവിടെ കാണാം നിങ്ങൾക്ക് ഈ ഒരു
ബ്ലാക്ക് സർക്യൂട്ടിലൂടെ ഞാനൊരു കറണ്ട് പോകുന്നുണ്ട്, ഐ പോകുന്നുണ്ട് അല്ലേ, ഹാൾ എഫക്റ്റ് എന്താണെന്ന് പറയുന്നത്. അതേപോലെ ഇവിടെ എന്തുണ്ട്, ഒരു ഹാൾ സ്ട്രിപ്പിലൂടെ ഇവിടെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഇവിടെ ഞാൻ പാസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. സോ ഇത് രണ്ടും പെർപെൻഡിക്കുലർ ആണ്. സോ ഇത് രണ്ടും ഇവിടെ ഉണ്ടായാലും, അതൊരു മാഗ്നറ്റിക് ഫീൽഡും ഒരു കറണ്ടും ഇവിടെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്ത് ഫോം ചെയ്യുന്ന പറഞ്ഞത്, ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഫോം ചെയ്യും. പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഇവിടെ ഫോം ചെയ്യും, അത് എന്തിന് പെർപെൻഡിക്കുലർ ആയിരിക്കും, ഈ മാഗ്നറ്റിക് ഫീൽഡിനും അതേപോലെ ഇവിടെ ഫ്ലോ ചെയ്യുന്ന കറണ്ടിനും പെർപെൻഡിക്കുലർ ആയിട്ട് ഒരു വോൾട്ടേജ് ഡിഫറൻസ് ഇവിടെ ഉണ്ടാവും. സോ ഈ വോൾട്ടേജ് ഡിഫറൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു വോൾട്ട് മീറ്റർ വെച്ചിട്ട് നമുക്കിവിടെ മെഷർ ചെയ്യാൻ പറ്റും. സോ ഇവിടെ നോക്കുക നിങ്ങൾ ഫിഗറിൽ, ഞാൻ എനിക്ക് കിട്ടേണ്ടത് ഇവിടെയുള്ള അല്ലേ, ഈ ആൾ എഫക്ട് ട്രാൻസ്ഫോർമർ ഉപയോഗിക്കുന്നതാണ് മാഗ്നറ്റിക് ഫീൽഡിൻ്റെ സ്ട്രെങ്ത് അറിയാൻ വേണ്ടിയിട്ടാണ്. സോ ഇവിടെയുള്ള മാഗ്നറ്റിക് ഫീൽഡ് എത്രയാണെന്ന് അറിയാൻ വേണ്ടി ഞാനൊരു കോൺസ്റ്റൻ്റ് ആയിട്ടൊരു കറണ്ട് ഇവിടെ കൊടുത്തു എന്ന് വിചാരിക്കുക. സോ ഇവിടെ ഒരു എന്തുണ്ട്, ഒരു ട്രാൻസ്ഡ്യൂസർ ഉണ്ട്, മീൻസ് സോറി ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. സോ ഇതിൻ്റെ പ്രൊപ്പോർഷനിലായിട്ട് ഇത് കോൺസ്റ്റൻ്റ് ആണെങ്കിൽ ഈ മാഗ്നറ്റിക് ഫീൽഡിനനുസരിച്ചിട്ട് എന്തെങ്കിലും എന്ത് കിട്ടും, ഇവിടെ ഒരു വോൾട്ടേജ് കിട്ടും അല്ലേ. ഹോൾ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു മാഗ്നറ്റിക് ഫീൽഡും ഒരു അവിടെ ഒരു കറണ്ട് കാരിയും കണ്ടക്ടറും ഉണ്ടെങ്കിൽ അവിടെ എന്ത് ഫോം ചെയ്യുന്നതാണ് അർത്ഥം, അവിടെ ഒരു ഇലക്ട്രിസിറ്റി, ഒരു വോൾട്ടേജ് ഡിഫറൻസ്, ഒരു EMF ഫോം ചെയ്യുന്നതാണ് പറയുന്നത്. അതാണ് ആൾ എഫക്റ്റ്, വിച്ച് ഈസ് പെർപെൻഡിക്കുലർ ടു ബോത്ത് മാഗ്നറ്റിക് ഫീൽഡ് ആൻഡ് കറണ്ട്. സോ ഇവിടെ ഐ കോൺസ്റ്റൻ്റ് ആണെങ്കിൽ, കറണ്ട് കോൺസ്റ്റൻ്റ് ആണെങ്കിൽ ഈ മാഗ്നറ്റിക് ഫീൽഡിന് പ്രൊപ്പോർഷനലായിട്ട് എനിക്ക് എന്ത് കിട്ടും, ഇവിടെ കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യും, സോറി വോൾട്ടേജ് പ്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, നോക്കാം. ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ വോൾട്ടേജ് അല്ലേ, അവിടെ ഉണ്ടാവുന്ന വോൾട്ടേജ് ആണ് അതിൻ്റെ അളവ്. മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ വോൾട്ടേജ് ഡിപെൻഡ്സ് ഓൺ ദ സ്ട്രെങ്ത് ഓഫ് ദ മാഗ്നറ്റിക് ഫീൽഡ്, കറണ്ട് ആൻഡ് പ്രോപ്പർട്ടീസ് ഓഫ് ദ കണ്ടക്ടർ മെറ്റീരിയൽ യൂസ്. സോ ഇതിനെല്ലാം ഡിപെൻഡ് ചെയ്തിട്ടാണ് അവിടെ എത്ര EMF ഉണ്ടാവുമെന്ന് നമുക്കറിയുന്നത്. എ വോൾട്ട് മീറ്റർ ക്യാൻ ബി യൂസ്ഡ് ടു മെഷർ ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ പ്രൊഡ്യൂസ്ഡ് വോൾട്ടേജ്, അവിടെ എത്ര വോൾട്ടേജ് കറണ്ട് ഉണ്ടായി എന്നുള്ളത് അറിയാൻ വേണ്ടി നമുക്ക് എന്ത് ഉപയോഗിക്കാം, ഒരു വോൾട്ട് മീറ്റർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ദ വോൾട്ടേജ് ഡെവലപ്ഡ് ഡ്യൂ ടു ഹാൾ എഫക്റ്റ് ഓർ ഹാൾ എഫക്റ്റ് EMF ഈസ് ഗിവൺ ആസ്. സോ ഈ ഹാൾ എഫക്റ്റ് കൊണ്ട് നമ്മുടെ ഉണ്ടാവുന്ന EMF-ന് അത് കാണാൻ ലിക്വേഷനാണ് EH. ഹാൾ എഫക്റ്റ് EMF സീക്വൽ ടു KH ഇൻറ്റു ബി ഇൻറ്റു എൽ ഇൻറ്റു ഡിവൈഡഡ് ബൈ. സോ ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് അവിടെ ഉണ്ടാവുന്ന EMF കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അവിടെ KH എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ ഹാൾ എഫക്റ്റ് കോഫിഷ്യൻ്റ് ആണ്, അത് കോൺസ്റ്റൻ്റ് ആണ്. ബി ഈസ് ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ ഫീൽഡ് ഡെൻസിറ്റി. ഐ ഈസ് ദ കറണ്ട് ത്രൂ ദ കണ്ടക്ടർ ആൻഡ് ടി ഈസ് ദ തിക്നെസ് ഓഫ് ദ കണ്ടക്ടർ. സോ ഈ ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് എന്ത് കിട്ടും, അവിടെ എത്ര EMF ഉണ്ടായി എന്നുള്ളതിൻ്റെ ഇക്വേഷനാണത്. സോ ഒരു വോൾട്ട് മീറ്റർ വെച്ചാൽ നമുക്ക് ഇവിടുന്ന് EH-ന്റെ വാല്യൂ കിട്ടും. KH ഈസ് എ കോൺസ്റ്റൻറ്റ്. ഐ നമുക്കറിയാം നമ്മൾ ഇവിടുന്ന് കറണ്ടാണ്, അതും നമുക്ക് അവിടെ അമ്മീറ്റർ വെച്ചറിഞ്ഞാൽ അത് മെഷർ ചെയ്യാൻ പറ്റും. ടി എന്താണ്, തിക്നെസ് ഓഫ് ദി കണ്ടക്ടർ, അതും കോൺസ്റ്റൻ്റ് ആണ്. സോ അവിടെ ഉണ്ടാവുന്ന ഈ EH എന്തിനപ്പം ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. KH കോൺസ്റ്റൻ്റ് ആണ്, ഐ നമ്മൾ കോൺസ്റ്റൻറ്റ് കറണ്ടാണ് വിചാരിക്കുക, നമുക്കറിയാം ടിയും കോൺസ്റ്റൻ്റ് ആണ്. സോ EH ഈസ് പ്രൊപ്പോർഷണൽ ടു ബി. ബി എന്ന് പറഞ്ഞാൽ എന്താണ്, മാഗ്നറ്റിക് ഫീൽഡ് ഇൻറ്റൻസിറ്റി. സോ ഇവിടെ അല്ല, ഈ മാഗ്നറ്റിക് ഫീൽഡിനനുസരിച്ചാണ് ഇവിടെ വോൾട്ട് മീറ്ററിൽ ഉണ്ടാവുന്ന വോൾട്ടേജ്. സോ നമുക്ക് എന്ത് കിട്ടും, ഡയറക്റ്റായിട്ട് എത്ര സ്ട്രെങ്ത്തിലാണ് അവിടെ മാഗ്നറ്റിക് ഫീൽഡ് ഉള്ളതെന്ന് കാണാൻ വേണ്ടി ഈ ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് കിട്ടും. സോ ഇതാണ് ആൾ എഫക്റ്റ് ട്രാൻസ്ഡ്യൂസർ. ഓക്കെ, സോ അഡ്വാൻറ്റേജസ്, ലോങ് ലൈഫ്, ഹൈ സ്പീഡ് ഓപ്പറേഷൻ. ഡിസഡ്വാൻറ്റേജസ്, മേ ബി എഫക്റ്റഡ് ബൈ എക്സ്റ്റേണൽ മാഗ്നറ്റിക് ഫീൽഡ്. സോ നമുക്ക് മെഷർ ചെയ്യേണ്ട മാഗ്നറ്റിക് ഫീൽഡ് കറക്റ്റാ നേരത്തെ ഫിഗറിൽ കാണിച്ച പോലെ അവിടെ മാത്രമുള്ളതായിരിക്കും, പക്ഷേ അതിൻ്റെ അടുത്ത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും മാഗ്നറ്റിക് ഫീൽഡ് വന്നാലും എന്ത് ചെയ്യും, അത് ഈ വോൾട്ടേജിനെ എഫക്റ്റ് ചെയ്യും. സോ നമുക്ക് റോങ് റീഡിങ്സ് കിട്ടാനുള്ള ചാൻസ് അവിടെയുണ്ട്. ഹൈ ടെമ്പറേച്ചർ എഫക്ട് ദ സെൻസിറ്റിവിറ്റി ഓഫ് ദ ട്രാൻസ്ഡ്യൂസർ. സോ സെൻസിറ്റിവിറ്റി എന്തെങ്കിലും ടെമ്പറേച്ചറിനനുസരിച്ച് മാറാൻ ചാൻസ് ഉണ്ട്. സോ ദാറ്റ് ഈസ് ഓൾസോ എ ഡിസഡ്വാൻറ്റേജ്. അപ്ലിക്കേഷൻസ് ആൻഡ് പൊസിഷൻ സെൻസിങ് ആൻഡ് മാഗ്നറ്റോ മീറ്റേഴ്സ്, ദീസ് ആർ ദ അപ്ലിക്കേഷൻസ്. ആൻഡ് ഓട്ടോമോട്ടീവ് ഫ്യുവൽ ലെവൽ ഇൻഡിക്കേറ്റർ. സോ ഫ്യുവൽ ലെവൽ ഇൻഡിക്കേറ്ററൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ ആൾ എഫക്ട് ട്രാൻസ്ഡ്യൂസറാണ്. And encoded switches. These are the applications of Hall effect transducer. So, ഇത്രയാണ് നമുക്ക് ഓൾ ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ ഹാൾ എഫക്ട് ട്രാൻസ്ഡ്യൂസർ എന്നാൽ നമുക്ക് ബേസിക്കലി മാഗ്നറ്റിക് ഫീൽഡിൻ്റെ സ്ട്രെങ്ത് അളക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ. സോ അവിടെ എന്തുണ്ടാവും, ഹാൾ എഫക്ട് എന്നാൽ ഒരു കറണ്ട് ഉണ്ടാവും, അവിടെ ഒരു മാഗ്നറ്റിക് ഫ്ലക്സ് ഉണ്ടെങ്കിൽ അവിടെ എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന അർത്ഥം, EMF പ്രൊഡ്യൂസ് ചെയ്യും, വിച്ച് ഈസ് പെർപെൻഡിക്കുലർ ടു ബോത്ത് ഫ്ലക്സ്, മാഗ്നറ്റിക് ഫ്ലക്സ് ആൻഡ് ദ കറണ്ട്. സോ അതൊരു വോൾട്ട് മീറ്റർ വെച്ച് മെഷർ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, അവിടെ എത്ര സ്ട്രെങ്ത് മാഗ്നറ്റിക് ഫീൽഡിനത് നമുക്ക് കിട്ടും. സോ ഇതോടുകൂടി നമ്മുടെ ഈ സെൻസേഴ്സ് ആൻഡ് ട്രാൻസ്ഫോർമർ എന്നുള്ളത് ഓൾ ടോപ്പിക്സ് നമ്മളിവിടെ കവർ ചെയ്തു. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഡിസ്കസ് ചെയ്യാം. നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യാം. താങ്ക് യു.